ചാനൽ. നമ്മുടെ കാന്താരിപ്പൊട്ടത്തിൻ്റെ ഒരു പുതിയ വീഡിയോ ആണ് നമ്മൾ ഇവിടെ നടന്നത്. വെച്ചാൽ ഞാനിപ്പോൾ ഉള്ളത് കർണാടക സ്റ്റേറ്റിലാണ്. കർണാടക സ്റ്റേറ്റിലെ കുശാൽ നഗർ സ്ഥിതി ചെയ്യുന്ന നിസർഗധാമ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ വെച്ചാൽ കുറേ ചെറിയൊരു സൂവും ചെറിയ പ്ലാനറ്റോറിയം അങ്ങനത്തെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സുമാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. കുറേ വിസിറ്റേഴ്സൊക്കെ ഉള്ളത്. ഇവിടെ ഇതിൻ്റെ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ നമുക്ക് ചിലവ് വരുന്നത് 20 രൂപ മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മൊത്തം ആ ചെറിയ പ്ലാനറ്റോറിയം ആ ചെറിയ സൂവിനെ പറ്റിയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് കാണാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. സത്യത്തിൽ ഇതൊരു മിനി സൂ ആണ്. ഇതിന് ചുറ്റുവട്ടത്തായിട്ട് കുറേ നമ്മുടെ ഫാമിലീസിനൊക്കെ വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കവാടത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എത്തിച്ചിരുന്ന ചെറിയൊരു തൂക്കുപാലത്തിലേക്കാണ്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. കാവേരി നദിയുടെ തീരത്തായിട്ടാണ് നമ്മുടെ ഈ സൂ സ്ഥിതി ചെയ്യുന്നത്. ഇത് ചെറിയൊരു ഐലൻഡ് പോലെ തന്നെയാണ്. ഇതിനുള്ളിൽ നല്ല മുളം കാടുകളും ഒക്കെ ഉണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ നദിയിൽ നല്ല കുത്തൊഴുക്കാണ്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് വീക്കെൻഡിലാണ്, അത് ശനിയാഴ്ച. അതുകൊണ്ട് തന്നെ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല റഷുള്ള ഒരു ടൈം തന്നെയാണ്. ഏകദേശം വൈകുന്നേരം ആവുന്നേ ഉള്ളൂ. നല്ല ചെറിയ ചാരൽ മഴയൊക്കെ ഉണ്ട്. നദിയിൽ ഒഴുക്ക് കൂടുതലായിട്ട് ഇത്തവണ നമുക്ക് ബോട്ടിംഗ് ഇല്ല. കയറി ചെന്ന് നേരെ കാണുന്ന തന്നെ ഒരു മുളം കാടുകളാണ്. ഇപ്പോൾ കാണുന്നത് നമ്മൾ കൊണ്ടിരിക്കുന്നത് ഈ കുടകന്മാരുടെ ഓരോ കലാരൂപങ്ങളാണ്. അതായത് ഉമ്മത്താട്ട് എന്നൊക്കെ പോലുള്ള നമ്മുടെ കുബേരൻ സിനിമയിലൊക്കെ ഈ ഉമ്മത്താട്ടിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ അവരെ പഴയ ലൈഫ് സ്റ്റൈൽ വിളിച്ചു പോകുന്ന നല്ല നല്ല ശില്പങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ചാറ്റൽ മഴയിൽ ഈ മുളങ്കാടുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ വേറൊരു ഫീലാണ്. നല്ല തണുപ്പും ഒക്കെ കൂടി വളരെ നല്ല എൻജോയ്മെൻ്റ് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ബേർഡ്സിൻ്റെ പാർക്കിലേക്കാണ്. അവിടെ എൻ്റർ ചെയ്യാൻ വേണ്ടി നമുക്ക് വരുന്നത് ഈ 20 രൂപ പുറമെ ഒരു ചെറിയ 30 രൂപയും കൂടിയാണ്. ബേർഡ്സിനെ കാണാനും അവരെ ഫീഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ചാർജസാണ്. ബേർഡ്സിൻ്റെ കൂടെ നല്ല നക്ഷത്ര ആമകളെയും കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ കയറിയപ്പോൾ ഏകദേശം 6ഓളം ആമകളുണ്ടായിരുന്നു ഇതിൽ.
നേരെ പോകാൻ പറ്റുന്നത് നമുക്ക് നേരെ മാനുകളെ കാണാം. മാനുകൾ കൂട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്ക് അവരോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത റൈഡ്സും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ മടങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോ പറ്റി എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ കമൻറ്റിലൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.